നമസ്കാരം. ഹൈന്ദവ വിശ്വാസങ്ങൾ അനുസരിച്ച് ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമാണ് നിലവിളക്ക്. ഏതൊരു മംഗളകർമ്മവും നിലവിളക്ക് തെളിയിച്ചാണ് ആരംഭിക്കുക. ഇതിനാൽ ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ നിലവിളക്കിന് പ്രാധാന്യം ഏറെയാണ്. കൂടാതെ ഐശ്വര്യത്തിന്റെ പ്രതീകമായി നിലവിളക്ക് നിത്യവും വീടുകളിൽ തെളിയിക്കുന്നു. പണ്ട് രണ്ടു നേരവും നിത്യവും കൊളുത്തിയിരുന്ന നിലവിളക്ക് ഇപ്പോൾ പല ഭവനങ്ങളിലും ഒരു നേരം മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. നിലവിളക്ക് കൊളുത്തുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളെ കുറിച്ച് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കൂടാതെ നിലവിളക്കിന്റെ മഹത്വവും മനസ്സിലാക്കാം. മഹത്വം: നിലവിളക്കിന്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം പരമശിവനെയും സൂചിപ്പിക്കുന്നു. നിലവിളക്കിന്റെ നാളം ലക്ഷ്മിദേവിയും പ്രകാശം സരസ്വതിദേവിയും നാളത്തിലെ ചൂട് പാർവതിദേവിയെയും സൂചിപ്പിക്കുന്നു. ഇതിനാൽ എല്ലാ ദേവതകളുടെയും സാന്നിധ്യം നിറയുന്ന മഹത്തരമായ ഒന്നാണ് നിലവിളക്ക്. ഇതിനാൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വേണം. തറയിൽ അഥവാ നിലത്ത് തുളസിയിലയിട്ട് വെള്ളം തളിച്ച് സ്ഥലശുദ്ധി വരുത്തിയ ശേഷമാണ് വിളക്ക് വയ്ക്കേണ്ടത്. എല്ലാ ദേവതകളുടെയും സാന്നിധ്യം നിലവിളക്കിൽ ഉള്ളതിനാൽ നിലവിളക്ക് താങ്ങാൻ ഭൂമിദേവിക്ക് സാധിക്കുന്നതല്ല. അതിനാൽ നിലവിളക്ക് നിലത്ത് വയ്ക്കരുത്, മറിച്ച് ഒരു പീഠത്തിലോ ഇലയിലോ സ്റ്റാൻഡിലോ വയ്ക്കാവുന്നതാണ്. ഒരു തിരി: നാം നിലവിളക്ക് കത്തിക്കുമ്പോൾ ഒരിക്കലും ഒരു തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്താൽ മഹാവ്യാധി വീട്ടിൽ വന്നു ചേരുന്നു. അതേപോലെ ഒരിക്കൽ കത്തിച്ച തിരി വീണ്ടും കത്തിക്കുന്നത് ശുഭകരമല്ല. ഓരോ ദിവസവും പുതിയ തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നതാണ് ഉത്തമം. നേരിട്ട് നിലവിളക്കിൽ നേരിട്ട് തീപ്പെട്ടി കൊണ്ടോ മറ്റേതെങ്കിലും രീതിയിലോ നേരിട്ട് കത്തിക്കുവാൻ പാടുള്ളതല്ല. മറിച്ച് മറ്റൊരു കൊടിവിളക്കിൽ കത്തിച്ച ശേഷം ആ കൊടിവിളക്ക് ഉപയോഗിച്ച് വേണം ദീപം തെളിയിക്കാൻ. നേരിട്ട് വിളക്ക് കത്തിക്കുന്നത് ശുഭകരമല്ല. ശുദ്ധി: നിലവിളക്കിനുണ്ടാകുന്ന അശുദ്ധി കുടുംബത്തിന്റെ മുഴുവൻ ഐശ്വര്യത്തെ ബാധിക്കുന്നു. അതിനാൽ നിലവിളക്കും നിലവിളക്കിൽ ഉപയോഗിക്കുന്ന എണ്ണയും തിരിയും വൃത്തിയായിരിക്കണം. കൂടാതെ ദിനവും കഴുകി വൃത്തിയാക്കിയ നിലവിളക്ക് കൊളുത്തുന്നതാണ് ഉത്തമം. നിലവിളക്ക് കൊളുത്തുന്നതിന് മുൻപ് വീടും പരിസരവും വൃത്തിയായി വയ്ക്കണം. ശരീരവും മനസ്സും ശുദ്ധിയോടെ വേണം വിളക്ക് കൊളുത്തേണ്ടത്. എണ്ണ: വിളക്കിൽ ഉപയോഗിക്കുന്ന എണ്ണയുടെ കാര്യത്തിലും ശ്രദ്ധ വേണം. പാചകം ചെയ്ത എണ്ണയോ വെള്ളം കലർന്ന എണ്ണയോ നിലവിളക്കിൽ ഉപയോഗിക്കാൻ പാടില്ല. അതേപോലെ മൃഗക്കൊഴുപ്പിൽ നിന്നും എടുത്തിരിക്കുന്ന എണ്ണയും ഉപയോഗിക്കരുത്. എള്ളെണ്ണയാണ് ഏറ്റവും ഉത്തമം. കൂടാതെ നെയ്വിളക്ക് കത്തിക്കുന്നതും ഉത്തമമാണ്. എന്നാൽ എല്ലാവർക്കും ഇത് സാധിക്കണം എന്നില്ല. കരിന്തിരി: ദീപം കരിന്തിരി കത്തി അണയരുത് എന്നാണ് വിശ്വാസം. ഇങ്ങനെ അണഞ്ഞാൽ ലക്ഷ്മിദേവിക്ക് പകരം മൂദേവി വീട്ടിൽ വരുന്നു എന്ന് പറയുന്നു. അതിനാൽ വിളക്ക് കൊളുത്തുമ്പോൾ നിറയെ എണ്ണ ഒഴിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ ഇടയ്ക്ക് കരിന്തിരി കത്തുന്നുണ്ടോ എന്ന് ശ്രദ്ധയും വേണ്ടതാണ്. ദിശ: നിലവിളക്ക് കത്തിച്ചാൽ ദുഃഖങ്ങൾ ഇല്ലാതെയാകുന്നു. പടിഞ്ഞാറ് ദിക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ കടബാധ്യത തീരും. വടക്ക് ദിക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ സമ്പത്ത് വർദ്ധിക്കുന്നു. എന്നാൽ തെക്ക് ദിക്ക് നോക്കി വിളക്ക് കത്തിക്കുവാൻ പാടുള്ളതല്ല. ഇതേപോലെ വളരെ ഉയരത്തിലും വിളക്ക് കൊളുത്തരുത്. എപ്പോൾ: രാവിലെ സൂര്യോദയത്തിന് മുൻപായും വൈകിട്ട് സൂര്യാസ്തമയത്തിനും വിളക്ക് കൊളുത്തണം. രാവിലെ എല്ലാവർക്കും സൂര്യോദയത്തിന് മുൻപായി വിളക്ക് കൊളുത്തുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ
രാവിലെ 8 മണിക്ക് മുൻപായി വിളക്ക് കൊളുത്താവുന്നതാണ്. എന്നും രാവിലെയും വൈകിട്ടും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വീട്ടിൽ ഐശ്വര്യം വന്നു ചേരുന്നു. അതേപോലെ രാവിലെ വിളക്ക് കൊളുത്തുമ്പോൾ കിഴക്കോട്ടുള്ള തിരി വേണം ആദ്യം തെളിയിക്കേണ്ടത്. വൈകിട്ട് പടിഞ്ഞാറോട്ടുള്ള തിരിയും ആദ്യം തെളിയിക്കണം. ഇത് സൂര്യദേവനെ വണങ്ങുന്നതിനാലാണ്. സന്ധ്യ കഴിഞ്ഞാൽ വിളക്ക് കെടുത്താവുന്നതാണ്. സ്ഥാപനങ്ങളിൽ വിളക്ക് കൊളുത്തുമ്പോൾ പ്രത്യേക സമയം പാലിക്കേണ്ടതില്ല. കെടുത്തുമ്പോൾ വിളക്ക് കെടുത്തുമ്പോഴും വളരെയധികം ശ്രദ്ധ ആവശ്യമുണ്ട്. തിരി ഊതിക്കെടുത്തുകയോ വീശിക്കെടുത്തുകയോ ചെയ്യരുത്. ചിലർ പൂവ് കൊണ്ട് അണയ്ക്കുന്നു, ഇങ്ങനെയും ചെയ്യുവാൻ പാടില്ല. പൂവ് കൊണ്ട് കെടുത്തുമ്പോൾ പൂവ് കത്താൻ ഇടയാകുന്നു, അതിനാൽ ദേവി കോപം വരുന്നു. അതിനാൽ ദീപത്തെ എണ്ണയിലേക്ക് വലിച്ചിട്ട് അണയ്ക്കണം, ഇല്ലെങ്കിൽ വീട്ടിൽ കൂടുതൽ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. കുടുംബനാഥ. വീട്ടിലെ കുടുംബനാഥയോ മംഗല്യവതിയായ സ്ത്രീകളോ വിളക്ക് നിത്യവും കൊളുത്തുന്നതാണ് ഉചിതം. വിളക്കിൽ ഉപയോഗിക്കുന്ന എണ്ണ ദേഹത്ത് പുരട്ടുവാൻ ഉപയോഗിക്കരുത്, പ്രത്യേകം മാറ്റിവയ്ക്കേണ്ടതാണ്. അതേപോലെ കൊളുത്തിയ ശേഷം കയ്യിലുള്ള എണ്ണ തലയിൽ പുരട്ടുവാൻ പാടുള്ളതല്ല. മത്സ്യമാംസാദികൾ കഴിച്ച്. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ പലരും മത്സ്യമാംസാദികൾ കഴിക്കുന്നവരാണ്. മത്സ്യമാംസാദികൾ കഴിച്ച് വിളക്ക് കൊളുത്താതിരിക്കുന്നതാണ് ഉത്തമം. എന്നാൽ വിളക്ക് മുടങ്ങാതെ കൊളുത്തുന്നവരും മുടക്കാൻ ഒരു തരത്തിലും ആഗ്രഹിക്കാത്തവരുമാണെങ്കിൽ മത്സ്യമാംസാദികൾ കഴിച്ച് 3 മണിക്കൂർ കഴിഞ്ഞ് കൊളുത്താം. ആഹാരം ദഹിക്കുന്നതിനാലാണ് ചുരുങ്ങിയത് 3 മണിക്കൂറെങ്കിലും പറയുന്നത്. എന്നും വീട്ടിൽ നിലവിളക്ക് എന്നും കൊളുത്തുവാൻ പറ്റിയാൽ ശുഭകരമാണ്. എന്നാൽ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ചിലർക്ക് എന്നും വിളക്ക് കൊളുത്തുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ കഴിയുന്ന ദിവസങ്ങളിലെല്ലാം വീട്ടിൽ വിളക്ക് കൊളുത്തുക. അല്ലാത്ത ദിവസങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടാതിരിക്കുക. ഉത്തമ ഭക്തിയോടെ ചെയ്യുന്ന ഏതൊരു കാര്യവും ഫലപ്രാപ്തിയിലെത്തുന്നു. വിളക്ക് മുടങ്ങിയ ശേഷം പിന്നീട് തെളിയിക്കുമ്പോൾ ക്ഷമാപണ മന്ത്രം ചൊല്ലുന്നത് ഉത്തമമാണ്.